This lush heaven on earth is Periyar Tiger Reserve. Spanning over 925 square kilometers, it is home to many of the rarest species of plants and animals on earth. This reserve is tasked with the protection of the tiger population, co-predators, and prey animals along with the natural ecosystem fostering them. While many measures by numerous authorities contribute to this, one of the most innovative is the formation of the Sniffer dog squad. The National Tiger Conservation Authority spearheaded the program to establish Periyar Sniffers in January of 2016 in association with Traffic India, who sponsored the pup. PTR management then selected Shekaran, an honest, animal-loving officer with over 10 years of experience as a veterinary assistant, to undergo 9 months of training along with Julie when she was an 8-month-old pup at India's Border Security Forces National Training Center in Madhya Pradesh. Jenny here joined the squad in 2017. Adopted when she was a 3-month pup, she was trained by Shekaran in Periyar and is younger and much more excitable of the two. Both Jenny and Julie are trained to track down a number of smells over great distances. Specifically that of sandalwood, wildlife meat, gunpowder, tiger skin and marijuana. They are also trained in intimidation and strategic commands like arrest, attack, and guarding of suspects, which is essential when apprehending poachers and smugglers who frequent these terrains. They are both fed 3 times a day, undergo regular medical checkups, and rigorous grooming. Rigorous records regarding every activity of the dog squad are maintained. 2016 മുതൽ 2019 കാലയളവിൽ നമ്മൾ 13 കേസുകളോളം നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ 13 കേസുകളിലെയും തെളിവുകൾ കൂടുതലും കണ്ടെത്തിയ 2 ഡോഗുകളുടെ സഹായത്തോടെയാണ്. പെരിയാർ ടൈഗർ റിസർവിൽ ഒരു ചന്ദന കേസ് മാത്രമേ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ചന്ദനം തന്നെ പോകാതെ നിന്നുപോയി. കാരണം ഇവിടെ ഡോഗ് സ്ക്വാഡ് ഉണ്ട്, ഫീൽഡ് സ്റ്റാഫ് ഉണ്ട്. ഈ സമയത്ത് നമ്മൾ പിടിക്കപ്പെടുന്നു പറഞ്ഞിട്ട് ചന്ദനം തന്നെ മുറിക്കുന്നത് തന്നെ അവർ നിർത്തിപ്പോയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത് നായാട്ട് സംഘങ്ങളെയാണ് പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എവിടെയാ ഇതിനെയും കൂടി എൻ്റെ ഓഫീസിലേക്ക് വാ. ഓക്കെ സാർ, ഡോഗ് സ്ക്വാഡ് ഇപ്പോൾ തന്നെ റെഡി ആക്കാം. 2 ടീമിനെ ലൊക്കേഷനിലേക്ക് അയക്കാം. ബോട്ട് സ്റ്റാൻഡ് ബൈ ആണ് സാർ. ഓക്കെ സാർ. എം ഡി അഞ്ചുള്ള ഭാഗത്ത് വേട്ടക്കാരിക്കായിട്ട് വിവരം കിട്ടുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. എം ഡിയുടെ അടുത്ത് അർജൻറ്റായിട്ട് വിവരം. ശരി സാർ. അഞ്ചുള്ള ഭാഗത്തേക്ക് കള്ളന്മാർ കടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് പോവാം. ഓക്കെ സാർ. ലെഫ്റ്റ് സൈഡ് കാളിംഗ് സ്നിഫർ സ്നിഫർ സ്നിഫർ. Sniffer on the line, over sir. അഞ്ചുള്ള ഭാഗത്തേക്ക് കള്ളന്മാർ കടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഡോഗ് സ്ക്വാഡ് അവിടെ ചെല്ലുക. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. ഓവർ ആൻഡ് ഔട്ട്. Okay sir, over.
ഓ സാർ, അവിടെ ഒരു എവിഡൻസ് കിട്ടി സാർ. അതിന് സെൻറ്റ് വർക്ക് കൊടുത്ത് നമ്മൾ മോണിറ്റർ ചെയ്താൽ സാർ. നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകാം സാർ. ഓ സാർ, സാറേ നമ്മളിപ്പോൾ പരങ്ങാല ഭാഗത്ത് എത്തി. അവിടെ എവിഡൻസ് ഉള്ള രേഖകളെല്ലാം കിട്ടി. ആ രേഖകൾ വെച്ചിട്ട് വീണ്ടും സെൻറ്റ് വർക്ക് കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോവാണ് സാർ. ഓ സാർ. ശരി, മെസ്സേജ് ക്ലിയർ ആണ്. പാസ് ചെയ്യാം. ഓവർ. സ്നിഫർ കോളിംഗ് ലെപ്പേഡ് സാർ. ലെപ്പേഡ് ഈസ് ആൻസറിംഗ്. സാർ കള്ളന്മാരെ ലൊക്കേറ്റ് ചെയ്തിരുന്നു സാർ. അഞ്ചുരുളി പാറയുടെ ഭാഗത്തായിട്ടാണ് ലൊക്കേറ്റ് ചെയ്തിരുന്നത് സാർ. അവർ ഈ ലേക്കിൻ്റെ സൈഡ് ഭാഗത്തായിട്ടും ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പുറത്തെ കാടിൻ്റെ സൈഡിലായിട്ട് ചാടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട് സാർ. ഗുഡ് ജോബ് ഷെയർ. ടീം ഇപ്പോൾ അവിടെ എത്തും. വെയിറ്റ് ഫോർ എ സിഗ്നൽ. ഓക്കെ സാർ. ഓവർ സാർ. സർ, ഞങ്ങൾ പാറയുടെ തൊട്ട് താഴെയുണ്ട്. ഞങ്ങൾക്ക് അവരെ കാണാം. ആരും രക്ഷപ്പെടാൻ പാടില്ല. ഓവർ. ഗോ. ഓവർ ആൻഡ് ഔട്ട്. കൺഗ്രാജുലേഷൻ സ്നിഫേഴ്സ്. താങ്ക് യു സർ. ശരി, ഇങ്ങോട്ട് വരൂ. ശരി, ഇവിടെ കയറുന്നു എല്ലാവരും. This enormous open treasure of nature requires all the vigilance it can get, and the Periyar Sniffers are always on guard.